ناريت صلاه سلم بوب ني بريا بيتا بريم دانو منسل كردن പടച്ചവനെ നീ അത് സാധിപ്പിച്ച് കൊടുക്കണേ അല്ലാ പടച്ചവനെ പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് നമ്മുടെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നേർച്ചയാക്കിയിട്ട് ഒരു പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് അല്ലാ എനിക്ക് എന്റെ മുത്തുനബിയെ കാണണം അല്ലാ എനിക്ക് ഹജ്ജ് ചെയ്യണം ഉംറ ചെയ്യണം എനിക്ക് എന്റെ മുത്തുനബിയുടെ നാട്ടിൽ എത്തണം അല്ലാ നാരിയത്ത് സ്വലാത്തിന്റെ വരക്കത്ത് കൊണ്ട് എന്റെ കടങ്ങൾ വീടണം നാരിയത്ത് സ്വലാത്തിന്റെ വരക്കത്ത് കൊണ്ട് എന്റെ ബിസിനസ്സിലുള്ള വരക്കത്ത് തരണം എന്റെ കച്ചവടത്തിലുള്ള വരക്കത്ത് തരണം എന്റെ കൃഷിയിലുള്ള വരക്കത്ത് തരണം എന്റെ വരുമാനത്തിലുള്ള വരക്കത്ത് തരണം നാരിയത്ത് സ്വലാത്തിന്റെ വരക്കത്ത് കൊണ്ട് എനിക്കുള്ള സന്താന സൗഭാഗ്യം തരണം നാരിയത്ത് സ്വലാത്തിന്റെ വരക്കത്ത് കൊണ്ട് എന്റെ മക്കളുടെ സ്വഭാവം സമ്മാനം എന്റെ വീട്ടിൽ ബർക്കത്ത് വേണം അങ്ങനെ പല നിയത്തുകളാണ് മനസ്സിനുള്ളത് എല്ലാവരും മനസ്സിന്റെ അകത്ത് നല്ല നിയത്തുകൾ കരുതിയിട്ട് നല്ല മുറാദുകൾ കരുതിയിട്ട് ഒരു പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് എല്ലാ മുഅ്മിനീങ്ങളും കൂടെ ചൊല്ലിയേ അല്ലാ ഈ പതിനൊന്ന് നാരിയത്ത് സ്വലാത്ത് ചൊല്ലുമ്പോ ഞങ്ങളെ മനസ്സിലുള്ള സർവ ഹൈറായ നിയത്തുകളും സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് റാഹത്താക്കി തരണമല്ലാ ഞങ്ങൾക്ക് റാഹത്താക്കി തരുന്നത് പോലെ ഉസ്താദ് മജ്ലിസിൽ വെച്ച് ദുആ കനട്ടോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ധാരാളം മുഅ്മിനീങ്ങളുണ്ട് റബ്ബേ എല്ലാവരുടെ നിയത്തുകളും ഈ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഹസുലാക്കി കൊടുക്കണേ എല്ലാവരും കൂടെ ചൊല്ലിക്കോളി അല്ലാഹുമ്മ സല്ലി സലാത്തൻ കമില വസല്ലം സലാമൽ താമാ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദി തൻഹല്ലു ബിഹിൽ ഉഖദ വതൻ ഫർജു ബിഹിൽ ഖുറബ വതഖലാ ബിഹിൽ ഹവായിജ വതനാല ബിഹിൽ റഗായിബ വഹസ്നുൽ ഖവാതിം വയസ്തസ്കൽ വമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغباب بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه
في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. سلرند كيلود مغم تدبيه ശരീര ഭാഗങ്ങളെല്ലാം തടവിയേ അല്ലാഹുവിന്റെ പവിത്രമായ മുത്തു റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ജല്ലീഗിനി നമ്മൾ ദുആർക്കാമോ ആണ്. ദുആ കഴിഞ്ഞിട്ട് നമുക്ക് ഹദാദ് റാതീബ് ചൊല്ലാം. മുഅ്മിനീങ്ങളെ എല്ലാവരും മനസ്സറിഞ്ഞിട്ട് ആമീൻ പറഞ്ഞോളെ. പടച്ചവനെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദ യുവാഫി നഹു വയുകാഫി മസീദ. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. الصلاة والسلام عليك يا سيدنا يا رسول الله. ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കുക അല്ലാഹ്. ഞങ്ങളെ ആക്കിബത്ത് നീ നന്നാക്കണേ റഹ്മാനേ. ഈമാൻ സലാമത്താക്കി തരണേ റഹ്മാനേ. ഈ മജ്ലിസ് കേൾക്കുന്ന ഉമ്മമാർക്കും ഉപ്പമാർക്കും സഹോദര സഹോദരിമാർക്കും പൂമ്പാറ്റ മക്കൾക്കും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണം അല്ലാഹ്. അവരുടെയും ഞങ്ങളുടെയും മനസ്സിലുള്ള മുറാദുകളെ ഹാസിലാക്കണേ അല്ലാഹ്. ടെൻഷനും വിഷമങ്ങളും ബേജാറും പ്രയാസങ്ങളും ദുഃഖങ്ങളും സങ്കടമാനങ്ങളും മാറ്റിത്തരണേ റഹ്മാനേ. പടച്ചവനെ ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ വിഷമങ്ങളും നീ സലാമത്താക്കണേ റഹ്മാനേ. ഞങ്ങളെ കടങ്ങളെല്ലാം നീ വീട്ടിത്തരണമല്ലാ. അതിനുള്ള ഖൈറിന്റെ മാർഗങ്ങൾ ഞങ്ങളുടെ മുന്നിലേക്ക് തുറന്നു തരണേ റബ്ബേ.
ഞങ്ങള ഒറ്റപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങള പരാജയപ്പെടുത്തല്ലേ അല്ലാ, ഞങ്ങള ഇസ്സത്ത് നിലനിർത്തണേ അല്ലാ, ഞങ്ങൾക്ക് നീ തന്ന നിഅമത്ത് നിലനിർത്തണേ റഹ്മാനേ. പടച്ചവനെ ഞങ്ങളെ തെറ്റുകളൊക്കെ ഞങ്ങളോട് പൊറുക്ക റബ്ബേ, ചെയ്ത തെറ്റ് കാരണം ദുന്യാവിലോ ആഖിറത്തിലോ നീ ശിക്ഷിക്കല്ലേ റബ്ബേ, നീ ഞങ്ങളിലോ കുടുംബത്തിലോ പരീക്ഷിക്കല്ലേ റബ്ബേ, എല്ലാം നീ ഞങ്ങളോട് മാപ്പാക്കണേ റഹ്മാനേ. ഇനി തെറ്റുകളിലേക്ക് ഞങ്ങളെ മടക്കല്ലേ റബ്ബേ, നിസ്കാരം നിലനിർത്തുന്നവരാക്കണേ റഹ്മാനേ, നോമ്പ് നോൽക്കുന്നവരാക്കണേ റഹ്മാനേ, ഉമ്മയെ ബാപ്പയെ പാരയെ ഭർത്താവിനെ അനുസരിക്കുന്നവരാക്കണേ റഹ്മാനേ, ഈമാനുള്ളവരാക്കണേ അല്ലാ, ഞങ്ങൾ ആരോഗ്യം നീ നിലനിർത്തണേ റഹ്മാനേ, ആഫിയത്ത് ഞങ്ങൾക്ക് തരണേ അല്ലാ, പെടുന്നനെ മരിപ്പിക്കല്ലേ റബ്ബേ, ആഫിയത്തോടെ ദീർഘായുസ്സിനെ ഞങ്ങൾക്ക് തരണേ അല്ലാ. പടച്ചവനെ ഞങ്ങളുടെ രോഗങ്ങൾ നീ ശിഫയാക്കണേ റഹ്മാനേ, ഞങ്ങളെ കൂട്ടത്തിൽ ധാരാളം രോഗികളുണ്ട്, നീ ശിഫ നൽകണേ അല്ലാ, നീ പരിപൂർണമായ ശിഫ കൊടുക്കണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണം അല്ലാ. പടച്ചവനെ ഞങ്ങൾക്ക് റാഹത്തുള്ളൊരു വീട് നീ തരണേ റഹ്മാനേ, വീട് പണി പൂർത്തിയാക്കി തരണേ റഹ്മാനേ, അതിനുള്ള സാമ്പത്തികം ഞങ്ങൾക്ക് നൽകണം അല്ലാ, റാഹത്തുള്ള സ്ഥലം നൽകണം അല്ലാ, സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം നൽകണേ അല്ലാ, വഴിയില്ലാത്തവർക്ക് വഴി നൽകണേ അല്ലാ, വെള്ളമില്ലാത്തവർക്ക് നീ വെള്ളം നൽകണേ അല്ലാ, ജോലിയില്ലാത്തവർക്ക് നീ ജോലി നൽകണേ അല്ലാ, ബിസിനസ്സിലെല്ലാം ബറക്കത്ത് തരണേ, നാട്ടിലും ഗൾഫിലും ചെയ്യുന്ന ബിസിനസ്സിലെ ബറക്കത്ത് നൽകണേ, നാട്ടിലും ഗൾഫിലും ചെയ്യുന്ന കച്ചവടത്തിലെ ബറക്കത്ത് നൽകണേ, കൃഷികളിൽ ബറക്കത്ത് നൽകണേ, ഡ്രൈവർമാർക്ക് ബറക്കത്ത് നൽകണേ, മുതലാളിമാർക്ക് ബറക്കത്ത് നൽകണേ, തൊഴിലാളിമാർക്ക് ബറക്കത്ത് നൽകണേ, കൂലിപ്പണിക്കാർക്ക് ബറക്കത്ത് നൽകണേ, കച്ചവടക്കാർക്ക് ബറക്കത്ത് നൽകണേ, തെരുവ് കച്ചവടക്കാർക്ക് ബറക്കത്ത് നൽകണേ, മത്സ്യബന്ധ ജീവനക്കാർക്ക് ബറക്കത്ത് നൽകണേ, ഗവൺമെന്റ് ജോലിക്കാർക്ക് ബറക്കത്ത് നൽകണേ, ഉസ്താദമാർക്ക് സദാ തീങ്ങൾക്ക് ബറക്കത്ത് നൽകണേ, സാധാരണ ജോലിക്കാർക്ക് നീ ബറക്കത്ത് നൽകണേ. പടച്ചവനെ ഞങ്ങളുടെ മുഴുവൻ ജോലികളെ, ഏതെല്ലാം മേഖലയിലാണോ ഞങ്ങൾ ജോലി ചെയ്യുന്നത് ആ ജോലിയിലെല്ലാം ബറക്കത്ത് തരണമല്ലാ, കിട്ടുന്ന ശമ്പളത്തിലെ ബറക്കത്ത് തരണേ അല്ലാ, റാഹത്തും സമാധാനവും നീ തരണേ അല്ലാ. പടച്ചവനെ കൊടുത്ത കാശ് തിരിച്ചു കിട്ടാത്തത്, സ്വർണം കൊടുത്തത് തിരിച്ചു കിട്ടാത്തത്, സ്ഥലം വിൽപ്പനക്ക് വെച്ചത്, വീട് പറമ്പ് വാഹനം സ്ഥാപനങ്ങൾ വിൽപ്പനക്ക് വെച്ചത്, പടച്ചവനെ കൊടുത്തത് തിരിച്ചു കിട്ടാതെ, കടം കൊടുത്തത് തിരിച്ചു കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. പടച്ചവനെ ഞങ്ങളിലേക്ക് നീ അത് എത്തിക്കണേ റബ്ബേ, നീ എത്തിച്ചു തരണേ അല്ലാ, നീ എത്തിച്ചു തരണേ റഹ്മാനേ. അല്ലാഹുവേ ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരെ, സ്നേഹിച്ചവനെ സഹായിച്ചവരെ, അറിവിന്ദിലാവിന്റെ മജ്ലിസ് കേൾക്കുന്നവരെ, അറിവിന്ദിലാവിന്റെ കാരുണ്യ പ്രവർത്തനങ്ങളെ സഹായിച്ചവരെ, ഒരു വശമം വരുമ്പോ നല്ല നീയത്ത് വച്ച് നേർച്ചയാക്കുന്നവരെ എല്ലാം കബൂലാക്കിയിട്ട് ദുന്യാവിലും ആഖിറത്തിലും നീ പ്രതിഫലം നൽകണേ റഹ്മാനേ. കല്യാണങ്ങളൊക്കെ ശരിയാക്കി തരണേ റഹ്മാനേ, മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്ക റബ്ബേ, ആൺമക്കളെ കൊടുക്കണേ, പെൺമക്കളെ കൊടുക്കണേ, സ്വാലിഹായ മക്കളാക്കണേ, ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ, മക്കളെ അസുഖങ്ങളെ മാറ്റണേ, ഗർഭിണികളുടെ ക്ഷീണം മാറ്റണേ, പ്രയാസങ്ങളെ മാറ്റണേ,
പടച്ചവനെ ഞങ്ങളെ മക്കളെ പഠനത്തിലെ ബർക്കത്ത് നൽകണേ പരീക്ഷകളിൽ വിജയം നൽകണേ ഇന്റർവ്യൂകളിൽ വിജയം നൽകണേ ടെസ്റ്റുകളൊക്കെ റാഹത്താക്കി തരണേ അല്ലാഹുവേ പ്രവാസ ലോകത്ത് ജീവിക്കുന്ന ഞങ്ങളെ പ്രിയപ്പെട്ട പ്രവാസികൾക്ക് ബർക്കത്ത് തരണേ അല്ലാഹ് റഹ്മത്ത് കൊടുക്കണേ അല്ലാഹ് റാഹത്ത് കൊടുക്കണേ അല്ലാഹ് നാട്ടിലും ഗൾഫിലും ജയിൽ കഴിയുന്ന ആളുകളുണ്ട് അവർക്ക് നീ ജയിൽ മോചനം നൽകണേ അല്ലാഹ് ദുസ്വഭാവങ്ങളൊക്കെ നന്നാക്കി തരണേ റഹ്മാനെ മനസ്സ് റാഹത്തിലാക്കി തരണേ റഹ്മാനെ സന്തോഷത്തിലാക്കി തരണേ റഹ്മാനെ അറിവിന്നിലാവിന്റെ കുടുംബങ്ങൾക്ക് ഖൈറ് കൊടുക്കണേ ബറക്കത്ത് കൊടുക്കണേ അവരാ മജ്ലിസിൽ വെച്ച വെള്ളം ശിഫയുടെ വെള്ളമാക്കണേ അവരുടെ മനസ്സിലുള്ള ഓരോ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണേ അവരെ മനസ്സിലുള്ള ഓരോ നിയത്തുകളും സാധിപ്പിച്ചു കൊടുക്കണേ മരിക്കുന്നതിന് മുമ്പ് മക്ക മദീന കാണാന് ഹജ്ജും ഉംറയും ചെയ്യാൻ ഭാഗ്യം നൽകണേ ربنا هب لنا من ازواجنا وذرياتنا قرة عين واجعلنا للمتقين اماما ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم آمين برحمتك يا أرحم الراحمين